ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി ഐറ്റം ആയിട്ടാണ് കുക്കർ ചിക്കൻ. എല്ലാവർക്കും വീട്ടിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് വളരെ ടേസ്റ്റിയായി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിലേക്ക് വേണ്ടത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, കസൂരി മേത്തി, അതാ ഉലുവൻ്റെ ഇല, അത് ഒരു പ്രത്യേക ടേസ്റ്റ്. അത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ആക്കാൻ. വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ചേർത്താൽ ഈ ചിക്കൻ കരിഞ്ഞു പോകും. അത് ഈ പരുവത്തിൽ ഈ മസാല മിക്സാക്കി എടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതുപോലെ വരഞ്ഞിട്ട് അതിലേക്ക് ഉള്ളിലും പുറത്തും വരുന്ന രീതിയിൽ മസാല തേച്ച് പിടിപ്പിക്കുക. നന്നായി മസാല തേച്ച് പിടിപ്പിച്ച് ഇയാളെ കുട്ടപ്പനാക്കി എടുക്കണം. ഈ ചിക്കന് നല്ല കുട്ടപ്പനാക്കി എടുക്കുക. കണ്ടില്ലേ, നല്ല കുട്ടപ്പനായിട്ടുണ്ട്. കസൂരി മേത്തി കുറച്ചും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു മണം ഇതിൻ്റെ മണവും ആ ഒരു ഇലൻ്റെ ഇതും കൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഈ രണ്ടാമത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഓപ്ഷനാണ്. അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഇനി അടുത്തത് വേണ്ടത് കുക്കർ. ആ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഉപ്പ്, ആദ്യം ഞങ്ങൾ ഉപ്പെടുത്തത് മസാലക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പായിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ബാച്ചിലേഴ്സിന് അതാണ് ഒരു പ്രശ്നം. ദുബായ്, ഗൾഫ് രാജ്യങ്ങളിൽ കല്ലുപ്പ് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ പൊടിയുപ്പായാലും മതി. ഓക്കെ, അതിലേക്ക് കല്ലുപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ താഴ്ഭാഗത്ത് എല്ലാ സ്ഥലത്തും അത് വരത്ത രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വാഴൻ്റെ ഇല, സൈഡിൽ ചിക്കൻ കുക്കറിൻ്റെ സൈഡിൽ എവിടെ മുട്ടാത്ത വിധത്തിൽ ചിക്കൻ അതിൽ വെക്കണം. കുക്കറിൻ്റെ സൈഡിൽ എവിടെയും മുട്ടാൻ പാടില്ല. ടച്ച് ചെയ്താൽ ആ ഭാഗം കരിഞ്ഞു പോകും. മസാലയൊക്കെ ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ തുന്നി കൊടുക്കാം. ആ വയറിൻ്റെ ആ ബാക്ക് ഭാഗം നിങ്ങൾക്ക് ഇതുപോലെ തുന്നി കൊടുക്കാം. ഇനി തുന്നി കൊടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല. മസാല പുറത്ത് പോകാത്ത രീതിയിൽ വെച്ചിട്ട് ചിക്കൻ്റെ കാല് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഇല്ലെങ്കിൽ ആളിനി എഴുന്നേറ്റ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നത്. ഓക്കെ, കണ്ടില്ലേ, സൈഡിലൊന്നും മുട്ടാത്ത വിധത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം. കുറച്ചും എണ്ണ അതിന് മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു നല്ല രീതിയിൽ അത് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ലാസ്റ്റ് ആക്കിയില്ലെങ്കിൽ പ്രശ്നമില്ല, ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല. കുക്കറിൻ്റെ ഈ റബ്ബർ ഞങ്ങൾക്ക് വേണ്ട കേട്ടോ, അത് അഴിച്ച് കളയുക. അതേപോലെ ഈ കുക്കറിൻ്റെ മുകളിൽ ആ വിസിലും ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ റബ്ബറും ഈ വിസിലും എടുത്ത് കളയുക, അത് ആവശ്യമില്ല ഞങ്ങൾക്ക്. ഓക്കെ, ഇനി 40 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ തീ വെക്കുക. ഏറ്റവും ലോ ഫ്ലെയിമേ പറ്റുള്ളൂ, തീ കൂടാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ മാത്രം 40 മിനിറ്റ് വേവിക്കുക. ഓക്കെ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവും. നല്ല കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ആള് കുട്ടപ്പനായിട്ടുണ്ട്. ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു ഹുബൂസ്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ബാച്ചിലേഴ്സിന് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് ഹുബൂസിന് കൂട്ടി കഴിക്കാം, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും കൂടെ കഴിക്കാം. വളരെ ടേസ്റ്റിയായ ഈ വെറൈറ്റി വിഭവം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.